Good morning all. In this video, I will help you learn activity 3, 4 and 5 in the chapter Life with Grandfather in Unit 1 of your Class 6 English textbook. Your Class 6 English textbook Unit 1 Life with Grandfather activity 3, 4 and 5 ആണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത്. ലൈഫ് വിത്ത് ഗ്രാൻഡ് ഫാദർ എന്ന ചാപ്റ്ററും അതിന് സൈഡിൽ ലെസൺ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്ന സൈഡിൽ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ ആൻസേഴ്സും ഞാൻ പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 എന്ന് 3 വീഡിയോസ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ചാപ്റ്ററിന് ശേഷം തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ ആൻസേഴ്സും ആക്ടിവിറ്റി 1ഉം 2ഉം നാലാമത് വേറൊരു വീഡിയോയിലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നൗ ലെറ്റ്സ് സീ വാട്ട് ഈസ് ആക്ടിവിറ്റി 3, 4 and 5. ആക്ടിവിറ്റി 3യിലേക്ക് കടക്കുന്നതിന് മുൻപ് പ്രസന്റ് ടെൻസ് എന്താണെന്നും പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് എന്താണെന്നും ഞാൻ ചെറുതായി നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. സോ വാട്ട് ഈസ് പ്രസന്റ് ടെൻസ്? പ്രസന്റ് ടെൻസ് ഇൻഡിക്കേറ്റ്സ് ആൻ ആക്ഷൻ ദാറ്റ് ഈസ് ഹാപ്പനിങ് നൗ. ഇപ്പോൾ നടക്കുന്ന ഒരു സംഗതിക്കാണ് നമ്മൾ പ്രസന്റ് ടെൻസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ വർത്തമാന കാലത്തിൽ നടക്കുന്ന സംഗതികൾ. ഇനി എക്സാമ്പിൾസ് ഓഫ് സിമ്പിൾ പ്രസന്റ് ടെൻസ് എന്താണ്? ഈ സിമ്പിൾ പ്രസന്റ് ടെൻസിലുള്ള എക്സാമ്പിൾസ് എന്തൊക്കെയാണ്? എന്തെങ്കിലുമുള്ള പ്രവൃത്തികളെ സൂചിപ്പിക്കുന്ന വാക്കുകൾ അല്ലെങ്കിൽ ആക്ഷനെ സൂചിപ്പിക്കുന്ന വാക്കുകൾ, അതാണ് വെർബ് എന്ന് പറയുന്നത്. ആ വെർബിനെയാണ് നമ്മൾ പ്രസന്റ് ടെൻസിൽ എങ്ങനെ ഉപയോഗിക്കണമെന്ന് പറഞ്ഞു തരുന്നത്. ഈറ്റ്, ഈറ്റ്സ് അല്ലെ, കഴിക്കുക. അതിനെ കഴിക്കുന്നതിനെ തന്നെ രണ്ട് തരത്തിൽ, ഈറ്റ് എന്നും നമുക്ക് പ്രസന്റ് ടെൻസിൽ യൂസ് ചെയ്യാം, ഈറ്റ്സ് എന്നും യൂസ് ചെയ്യാം. സിമിലർലി പ്ലേ, പ്ലേസ്, ഡു, ഡസ്, ഗോ, ഗോസ് ഇതെല്ലാം പ്രസന്റ് ടെൻസിൽ ഉപയോഗിക്കാവുന്ന വാക്കുകളാണ്. അപ്പൊ എവിടെയാണ് ഈറ്റ് എന്നുള്ളത് എവിടെ ഉപയോഗിക്കാം? ഈറ്റ്സ് അല്ലെങ്കിൽ പ്ലേ, പ്ലേസ്, ഡു, ഡസ് എന്ന് പറയുന്നത് ഏതൊക്കെ സെന്റൻസിലാണ് കറക്റ്റ് ആയിട്ട് ഉപയോഗിക്കേണ്ടതെന്നാണ് അടുത്തത് ഞാൻ പറയുന്നത്. നോക്കൂ, ഇഫ് ദ സബ്ജക്ട് ഈസ് പ്ലൂറൽ ഓർ ഇഫ് വി യൂസ് I, we, you and they, then use the base form of the verb eat, play, go, do, etc. അപ്പോൾ സബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ എന്താണ് സബ്ജക്റ്റ്? എന്തിനെ കുറിച്ച് അല്ലെങ്കിൽ ആരെ കുറിച്ച് നമ്മൾ പറയുന്നുവോ അതിനെയാണ് നമ്മൾ സബ്ജക്റ്റ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ രാജു, കൗ, ഐ, വി, യു, ദേ ഇതെല്ലാം സബ്ജക്റ്റ് എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ നോക്കൂ, എക്സാമ്പിൾ നോക്കിക്കേ. കൗസ് ഈറ്റ് ഗ്രാസ് അല്ലെ. കൗസ് എന്ന് പറയുമ്പോൾ പ്ലൂറൽ ആയി കഴിഞ്ഞാൽ അപ്പൊ സബ്ജക്റ്റ് കൗ ആണ്, കൗ പ്ലൂറൽ ആണ്. പ്ലൂറൽ വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രസന്റ് ടെൻസിന്റെ ബേസ് ഫോം ആയ ഈറ്റ് മാത്രമേ ഇവിടെ ഉപയോഗിക്കുകയുള്ളൂ. കൗ ഈറ്റ് ഗ്രാസ് എന്നേ പറയുള്ളൂ. കൗസ് വന്നു കഴിഞ്ഞത് കൊണ്ട് ഞാൻ ഈറ്റ്സ് എന്ന് ഉപയോഗിക്കാൻ അത് തെറ്റാണ്. അപ്പൊ കൗസ് ഈറ്റ് ഗ്രാസ്. ഐ പ്ലേ വിത്ത് ഫ്രണ്ട്സ്. അപ്പൊ സബ്ജക്ട് പ്ലൂറൽ വരുന്നിടത്ത് വന്നാലും സിംഗുലർ സബ്ജക്റ്റ് ആയ ഐ, വി, ഐക്കും യുവിനും എല്ലാം നമ്മൾ പ്ലേ എന്നേ പറയുള്ളൂ. അപ്പൊ അതിനെ പ്ലൂറൽ എന്ന രീതിയിൽ കൺസിഡർ ചെയ്താണ് നമ്മൾ പ്രസന്റ് ടെൻസിൽ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഐ പ്ലേ വിത്ത് ഫ്രണ്ട്സ്. ഇനി ദേ ആണെങ്കിലോ, ദേ ഗോ ടു പാർക്ക്. ഇനി അടുത്ത മറ്റേ ഈ എസ് ഓർ ഇ എസ് ഫോം, അതായത് വെർബിന്റെ കൂടെ എസ് അല്ലെങ്കിൽ ഇ എസ് ചേർത്തിട്ടുള്ള ഫോം, അത് എവിടെയാ ഉപയോഗിക്കുക? If the subject is singular except I and you, ഐയും യു അല്ലാതെ സിംഗുലർ സബ്ജക്റ്റ് എവിടെയെങ്കിലും വന്നാൽ then use the verb in S or ES form. അതായത് eats, plays, does, goes ഒക്കെ. എക്സാമ്പിൾ, cow eats grass. അപ്പൊ കൗ ഇവിടെ സിംഗുലർ ആണ്, പക്ഷെ നമ്മുടെ പ്രസന്റ് ടെൻസിൽ എന്ത് ചെയ്തു? ഈറ്റ് എന്നുള്ളതിന് പകരം എസും കൂടി ചേർത്തിട്ടുള്ള ഈറ്റ്സ് എന്നുള്ള പ്രസന്റ് ടെൻസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ കൗ സിംഗുലർ വന്നു, അപ്പൊ നമ്മൾ ഈറ്റ്സ് എന്നുള്ള വാക്ക് യൂസ് ചെയ്തു. കൗ ഈറ്റ്സ് ഗ്രാസ്. ഇനി ഹി സിംഗുലർ അല്ലേ, ഒരാളല്ലേ ഉള്ളൂ, അവൻ എന്ന് മാത്രം. അപ്പൊ ഹി പ്ലേസ് വിത്ത് ഫ്രണ്ട്സ്, അവൻ ഫ്രണ്ട്സിന്റെ കൂടെ കളിക്കുന്നു. ഇനി രാജു ഗോസ് ടു പാർക്ക്. രാജു സിംഗുലർ ആണ്, ഒരാളേ ഉള്ളൂ. അപ്പൊ രാജു പാർക്കിൽ പോയി. അപ്പോൾ രാജു ഗോസ് ടു പാർക്ക്. അപ്പൊ രാജു ഗോ ടു പാർക്ക് എന്ന് പറയില്ല, രാജു ഗോസ് ടു പാർക്ക്. അപ്പൊ നിങ്ങൾക്ക് ഇനിയും നമ്മൾ കൂടുതൽ ഇതൊക്കെ നമ്മൾക്ക് ഇങ്ങനെ പറഞ്ഞു തരുമ്പോൾ മാത്രം ഇത് മുഴുവൻ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. എത്രയും കൂടുതൽ എക്സർസൈസസ് നമ്മൾ വർക്ക്ഔട്ട് ചെയ്യുന്നു അത്രയും കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാവും. നെക്സ്റ്റ് ഈസ് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ്. അപ്പോൾ വാട്ട് ഈസ് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ്? Present continuous tense indicates an action going on at the moment. ഇപ്പോൾ നടന്നുകൊണ്ടേ ഇരിക്കുന്ന ഒരു കാര്യത്തിനെ സൂചിപ്പിക്കുവാനാണ് നമ്മൾ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് യൂസ് ചെയ്യുന്നത്. അതെങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്? ഇറ്റ് ഈസ് ഫോംഡ് വിത്ത് ഈസ് അല്ലെങ്കിൽ ആം അല്ലെങ്കിൽ ആർ. അപ്പൊ ഈസും ആമും മാറും, അതിന്റെ കൂടെ പ്ലസ് വെർബായിട്ട് വരുന്ന വാക്ക് ഏതാണോ അതിന്റെ കൂടെ ഒരു ing കൂടെ നമ്മൾ കൊടുത്താൽ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ആയിട്ട് മാറും.
എക്സാമ്പിൾ നോക്കിക്കേ, ദ കൗസ് ആർ ഈറ്റിംഗ് ഗ്രാസ്. അപ്പോൾ ഈറ്റ് എന്നല്ലേ നമ്മൾ വെർബ് നേരത്തെ പ്രസന്റ് ടെൻസ് പഠിച്ചപ്പോൾ നമ്മൾ ഈറ്റ് എന്നുള്ളൊരു വെർബ് എടുത്തിരുന്നു അല്ലേ. ഇവിടെ നോക്കിക്കേ, ആ ഈറ്റ് എന്നുള്ളതിന്റെ കൂടെ ing കൂടെ ആഡ് ചെയ്തപ്പോൾ ഈറ്റിംഗ് അല്ലേ. ഹി ഈസ് ഈറ്റിംഗ്, ഐ ആം ഈറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ അവൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെയല്ലേ. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിനെ സൂചിപ്പിക്കണമെങ്കിൽ ആ വെർബിന്റെ കൂടെ ing വരണം. അത് കൂടാതെ ഈസ് അല്ലെങ്കിൽ ആം അല്ലെങ്കിൽ ആറും വരണം. ഈസ് വേണോ ആം ആണോ ആറാണോ വരേണ്ടതെന്നുള്ളത് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത് നിങ്ങളുടെ സബ്ജക്റ്റ് സിംഗുലർ ആണോ പ്ലൂറൽ ആണോ എന്നുള്ളതിനെ ബേസ് ചെയ്താണ്. അപ്പൊ ഇപ്പൊ നോക്കിക്കേ, ഫസ്റ്റ് സെന്റൻസ്, ദ കൗസ് ആർ ഈറ്റിംഗ് ഗ്രാസ്. കൗസ് അല്ലെ, കൗസ് എന്ന് പറയുമ്പോൾ പശുക്കൾ സിംഗുലർ ആണോ പ്ലൂറൽ ആണോ? സിംഗുലർ ആണ്. അപ്പോൾ ദ കൗസ്, അപ്പൊ കൗസ് വന്നപ്പോൾ നമ്മൾ ആർ എടുക്കണം. അപ്പൊ കൗസ് ആർ ഈറ്റിംഗ് ഗ്രാസ്. അപ്പോൾ കൗ ആയിരുന്നെങ്കിലോ നമ്മൾ ഇവിടെ എഴുതിയതിന് ദ കൗ ഈസ് ഈറ്റിംഗ് ഗ്രാസ് എന്ന് എഴുതിയതിന്. സിംഗുലർ വരുമ്പോൾ നമ്മൾ ഈസ് അല്ലെങ്കിൽ അവിടെ ആം യൂസ് ചെയ്യണം. അപ്പോൾ ദ കൗ ഈസ് ഈറ്റിംഗ് ഗ്രാസ്. അപ്പോൾ ആം എപ്പോഴായിരിക്കും നമ്മൾ യൂസ് ചെയ്യുക? ഐ എന്നുള്ള സബ്ജക്റ്റ് വരുമ്പോൾ. അപ്പോൾ ഐ ആം റൈറ്റിംഗ്, ഐ ആം പ്ലേയിങ്, അങ്ങനെ അതിനുള്ളതിനാണ് നമ്മൾ ആം യൂസ് ചെയ്യുക. പക്ഷെ യു വന്നു കഴിഞ്ഞാൽ നമ്മൾ ആറാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾക്ക് അതിനെ ആ പ്ലൂറലിൻ്റെ കൂടെ യൂസ് ചെയ്യേണ്ട ഇസാം ആർ എന്നുള്ളത് നമുക്ക് വേറൊരു ക്ലാസ് പിന്നീട് എടുക്കാം. ഇതിപ്പോൾ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് എന്താണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ആക്ടിവിറ്റി 3ക്ക് അതാണ് മെയിൻലി വേണ്ടത്. സീ ദ സെക്കൻഡ് സെന്റൻസ്, രാജു ഈസ് ഗോയിങ് ടു പാർക്ക്. രാജു ഇസ് എ സിംഗുലർ അല്ലേ, ഒരാളല്ലേ ഉള്ളൂ. അപ്പൊ രാജുവിന്റെ കൂടെ ഇസ് നമ്മൾ കൊടുത്തു. ഇനി ഗോ എന്നുള്ളതാണ് നമ്മൾ എടുക്കേണ്ട വെർബിൽ, അവൻ പോകുകയല്ലേ. അപ്പൊ ഗോ എന്നുള്ള വെർബിന്റെ കൂടെ നമ്മൾ ing കൂടെ ചേർത്ത് രാജു ഈസ് ഗോയിങ് ടു പാർക്ക് എന്ന് നമ്മൾ കൊടുക്കണം. ലെറ്റ്സ് സീ ആക്ടിവിറ്റി 3. ലുക്ക് അറ്റ് ദ ഇല്ലസ്ട്രേഷൻസ് ഫ്രം ദിസ് സ്റ്റോറി. വാട്ട് ആർ ദ ക്യാരക്ടേഴ്സ് ഡൂയിങ് ഹിയർ? സീ ദ പിക്ചേഴ്സ്. ആ പിക്ചേഴ്സിലൊക്കെ തന്നിരിക്കുന്ന ക്യാരക്ടേഴ്സ്, അതായത് ആ ആളുകൾ അവരെന്താണ് ചെയ്യുന്നത് എന്നുള്ളതിനെ പറ്റിയാണ് നമുക്ക് ഈ ആക്ടിവിറ്റിയിൽ പറയേണ്ടത്. സി സെന്റൻസ് നമ്പർ 1, ഗ്രാൻഡ് ഫാദർ ഈസ് പിക്കിംഗ് ദ ഫ്ലവേഴ്സ്. എന്നിട്ട് ബ്രാക്കറ്റിൽ പിക്ക് എന്ന് തന്നിട്ടുണ്ട് അല്ലേ. പിക്ക് എന്ന് പറയുന്ന ഒരു ആക്ഷൻ വേർഡാണ്, അതായത് വെർബാണ് അല്ലെ, ഒരു പ്രവൃത്തി ചെയ്യുന്നതിനെ കാണിക്കുന്നതാണ് പിക്ക് എന്ന് പറയുന്ന വേർഡ്. അപ്പം ഈ സ്പീക്കിംഗ് ദ ഫ്ലവേഴ്സ്. അപ്പൊ ഈ സ്പീക്കിംഗ് എന്ന് പറഞ്ഞപ്പോൾ പിക്കിന്റെ കൂടെ ing വന്നാൽ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. ഇവിടുത്തെ സബ്ജക്റ്റ് ആരാണ്? ഗ്രാൻഡ് ഫാദർ. ആ ഗ്രാൻഡ് ഫാദറിനെ പറ്റിയല്ലേ നമ്മളവിടെ പറയുന്നേ. അപ്പൊ ഗ്രാൻഡ് ഫാദർ സിംഗുലർ ആയതുകൊണ്ട് നമ്മൾ ഈസ് യൂസ് ചെയ്തു. അപ്പൊ ഗ്രാൻഡ് ഫാദർ ഈസ് പിക്കിംഗ് ദ ഫ്ലവേഴ്സ്. ഗ്രാൻഡ് ഫാദർ പൂക്കൾ പെറുക്കുകയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ടാമത്തെ എങ്ങനെ എഴുതാം? ലെറ്റ്സ് സീ, രാജ ഈസ്. അപ്പൊ രാജ സിംഗുലർ ആയതുകൊണ്ടാണ് നമുക്ക് അവിടെ ഈസ് തന്നിരിക്കുന്നത്. രാജ ഈസ് ഡാഷ് ദ ട്രീ. ബ്രാക്കറ്റിൽ എന്താണ്? ഷെയ്ക്ക്. ഷെയ്ക്ക് എന്ന് പറഞ്ഞാൽ ഷെയ്ക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ കുലുക്കുക അല്ലേ. അപ്പോൾ ഈ ഷെയ്ക്ക് എന്നുള്ളതിന്റെ കൂടെ അപ്പൊ നമ്മൾ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ആക്കി നമുക്ക് എങ്ങനെ എഴുതാം? മുകളിൽ തന്നിരിക്കുന്ന ഈ സ്പീക്കിംഗ് പോലെ നമുക്ക് ഇതും കണ്ടിന്യൂസ് ടെൻസിൽ എഴുതാം. എങ്ങനെ? ഷെയ്ക്കിന്റെ കൂടെ ഒരു ing ആഡ് ചെയ്താൽ രാജ ഈസ് ഷെയ്ക്കിംഗ് ദ ട്രീ. നമ്പർ 3, Raja is dash at his grandfather. The word given in the bracket is laugh. How will you write it like the above sentences? Raja is laughing at his grandfather. Laugh എന്ന് പറഞ്ഞ വേർബിന്റെ കൂടെ ing കൂടെ ആഡ് ചെയ്ത് പ്രസന്റ് കണ്ടിന്യൂസ്ലി എഴുതിക്കേ. Raja is laughing at his grandfather. Number 4, grandfather dash to God. നമുക്ക് തന്നിരിക്കുന്നത് എന്താണ്? Pray. Pray is a verb അല്ലേ. ഇവിടെ സബ്ജക്റ്റ് ആരാണ്? ഗ്രാൻഡ് ഫാദർ. അപ്പോൾ നമുക്ക് ഗ്രാൻഡ് ഫാദർ സബ്ജക്റ്റ് വന്നാൽ യു ക്യാൻ യൂസ് ഈസ്. അപ്പൊ ഗ്രാൻഡ് ഫാദർ ഈസ് പ്രേയിങ് ടു ഗോഡ്. ഇനി ഇത് വേറൊരു തരത്തിലും കൂടി എഴുതാം. നമുക്കിത് സിമ്പിൾ പ്രസന്റ് ടെൻസിൽ വേണമെങ്കിൽ നമുക്കിത് എഴുതാം. അപ്പൊ നമ്മൾ കണ്ടിന്യൂസ് ടെൻസ് ആണ് നമ്മൾ ഇപ്പൊ പറഞ്ഞത്. സിമ്പിൾ പ്രസന്റ് ടെൻസിൽ ഹൗ വിൽ യു റൈറ്റ്? ഗ്രാൻഡ് ഫാദർ സിംഗുലർ വന്നാൽ വെർബിന്റെ കൂടെ നമ്മൾ എസ് ചേർക്കണം അല്ലെങ്കിൽ es ചേർക്കണം അല്ലേ. അപ്പൊ പ്രേയുടെ കൂടെ നമുക്ക് എസ് ചേർത്ത് നമുക്ക് പ്രേസ്. അപ്പൊ ഇങ്ങനെയും എഴുതാം, ഗ്രാൻഡ് ഫാദർ പ്രേസ് ടു ഗോഡ്. ആൻഡ് ദ ഫിഫ്ത്ത് സെന്റൻസ്, രാജ ഡാഷ് ഇൻ ദ ലോഫ്റ്റ് ഓഫ് ദ കൗഷെഡ്. ഹൈഡ് എന്നാണ് പറയുക. ഹൈഡ് എന്ന് പറഞ്ഞാൽ ഒളിക്കുക. അപ്പൊ രാജ ഈസ് ഹൈഡിങ് ഇൻ ദ ലോഫ്റ്റ് ഓഫ് ദ കൗഷെഡ് നമുക്ക് വേണമെങ്കിൽ എഴുതാം. അപ്പൊ രാജ സിംഗുലർ ആണ്, അതുകൊണ്ട് ഇസ് വന്നു. ഹൈഡിന്റെ കൂടെ ing ചെയ്ത് അപ്പൊ HIDING വരുള്ളൂ, ഈ അവിടെ ഉണ്ടാവില്ല. ഈസ് ഹൈഡിങ് ഇൻ ദ ലോഫ്റ്റ് ഓഫ് ദ കൗഷെഡ് എന്ന് എഴുതാം. അതല്ലെങ്കിൽ നമുക്ക് സിമ്പിൾ പ്രസന്റ് ടെൻസിൽ എഴുതിയാൽ നമുക്ക് എഴുതാം, രാജ ഹൈഡ്സ് ഇൻ ദ ലോഫ്റ്റ് ഓഫ് ദ കൗഷെഡ് അല്ലെ. HIDയുടെ കൂടെ ഒരു എസ് കൂടെ ചേർത്താൽ നമുക്ക് സിമ്പിൾ പ്രസന്റ് ടെൻസ് ആക്കി എഴുതാം, രാജ ഹൈഡ്സ് ഇൻ ദ ലോഫ്റ്റ് ഓഫ് ദ കൗഷെഡ്. ആക്ടിവിറ്റി 4 സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ലെറ്റ് സി വാട്ട് ഈസ് പാസ്റ്റ് ടെൻസ്. പാസ്റ്റ് ടെൻസ് എന്താണെന്ന് നിങ്ങൾക്ക് ചെറിയതായിട്ടൊന്ന് പറഞ്ഞു തരാം. നിങ്ങൾ 6ാം ക്ലാസ്സുകാർക്ക് മനസ്സിലാക്കേണ്ടത് മാത്രമേ ഞാൻ ഇതിൽ പറഞ്ഞു തരുന്നുള്ളൂ. ഇതിനേക്കാൾ വിശദമായി നിങ്ങൾക്ക് ഉയർന്ന ക്ലാസ്സുകളിൽ പോകുമ്പോൾ പഠിക്കാം. അപ്പോൾ ലെറ്റ് സി വാട്ട് ഇറ്റ് ഈസ്.
Past tense denotes an action or event that occurred in the past. അപ്പോൾ ഇതിന് മുൻപ് എപ്പോഴോ നടന്ന ഒരു സംഭവം അല്ലെങ്കിൽ എന്തോ ഒരു പ്രവൃത്തിയെക്കുറിച്ച് പറയുന്നതിനാണ് നമ്മൾ പാസ്റ്റ് ടെൻസ് യൂസ് ചെയ്യുന്നത്. അതായത് ഭൂതകാലത്തിൽ നടന്ന കാര്യം അല്ലേ. എക്സാമ്പിൾസ് ഓഫ് വെർബ്സ് ഇൻ പാസ്റ്റ് ടെൻസ്. അപ്പം നമ്മൾ ആദ്യമേ പറഞ്ഞു ഈ പ്രസന്റ് ടെൻസ്, പാസ്റ്റ് ടെൻസ്, ഫ്യൂച്ചർ ടെൻസ് ഇതെല്ലാം നമ്മൾ വെർബിനെ ബേസ് ചെയ്താണ് നമ്മൾ നിശ്ചയിക്കുന്നത്. അപ്പോൾ ആ വെർബിനെയാണ് നമ്മൾ പാസ്റ്റ് ടെൻസ് ആണോ പ്രസന്റ് ടെൻസ് ആണോ എന്നുള്ളത് യൂസ് ചെയ്ത് പറയുക. എക്സാമ്പിൾസ് ഓഫ് വെർബ്സ് ഇൻ പാസ്റ്റ് ടെൻസ്. അപ്പം ഞാൻ ചില വേർഡ്സും അതിൻ്റെ പാസ്റ്റ് ടെൻസും എന്താണെന്ന് തന്നിട്ടുണ്ട്. നോക്കിക്കേ. ഗോ എന്ന് പറയുന്നത് പ്രസന്റ് ടെൻസ്. ഗോയുടെ പാസ്റ്റ് ടെൻസ് ആണ് വെന്റ്. ഡു, ഡിഡ്, ടെൽ, ടോൾഡ് അല്ലേ. ഇപ്പം ഗോ എന്ന് പറഞ്ഞാൽ എന്താണ്? പോകുക അല്ലെങ്കിൽ പോകുക. അപ്പോൾ വെന്റ് എന്ന് പറഞ്ഞാൽ പോയി. ഡു ചെയ്യുക. ഡിഡ് എന്ന് പറഞ്ഞാൽ ചെയ്തു. ടെൽ പറയുക. ടോൾഡ് എന്ന് പറഞ്ഞാൽ പറഞ്ഞു. ഡൈ മരിക്കും. ഡൈഡ് എന്ന് പറഞ്ഞാൽ മരിച്ചു. റൈറ്റ് എഴുതുക. റോട്ട് എന്ന് പറഞ്ഞാൽ എഴുതി. പ്ലേ പ്രസന്റ് ടെൻസ് ആണ്. കളിക്കുക. പ്ലേഡ് കളിച്ചു അല്ലേ. കളിച്ചു കഴിഞ്ഞ ഒരു കാര്യമായതുകൊണ്ടാണ് ഞാൻ എൻ്റെ കൂട്ടുകാരുടെ കൂടെ കളിച്ചു എന്ന് പറഞ്ഞാൽ അവൻ കളിച്ചു കഴിഞ്ഞു എന്നാണ് അതിൻ്റെ അർത്ഥം. അതാണ് അതിൻ്റെ പാസ്റ്റ് ടെൻസ്. അതുപോലെ സ്ലീപ്പ് ഉറങ്ങുക. സ്ലെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഉറങ്ങി. ഈറ്റ് കഴിക്കുക. എയ്റ്റ് എന്ന് പറഞ്ഞാൽ കഴിച്ചു. അപ്പൊ നിങ്ങൾ ഈ പ്രസന്റ് ടെൻസും പാസ്റ്റ് ടെൻസും ഒക്കെ നിങ്ങൾ അങ്ങ് ബൈ ഹാർട്ട് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ഇങ്ങനെയുള്ള വാക്കുകളുടെ പ്രസന്റ് ടെൻസും അതിന്റെ പാസ്റ്റ് ടെൻസും ഏതാണെന്ന് നിങ്ങൾ ബൈ ഹാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഇംഗ്ലീഷിൽ യൂസ് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. എക്സാമ്പിൾ നോക്കിക്കേ. ദ കൗ എയ്റ്റ് ഗ്രാസ്. അപ്പം നമ്മൾ പ്രസന്റ് ടെൻസ് പഠിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കൗസ് ഈറ്റ് ഗ്രാസ് എന്ന് നമ്മളൊരു സെന്റൻസ് വായിച്ചു അല്ലേ. അല്ലെങ്കിൽ കൗ ഈറ്റ്സ് ഗ്രാസ് എന്ന് നമ്മൾ വായിച്ചു. അപ്പോൾ ഇനി പശു പുല്ല് തിന്നു കഴിഞ്ഞു നമ്മൾ എങ്ങനെയാ പറയുക? ദ കൗ എയ്റ്റ് ഗ്രാസ് എന്ന് പറഞ്ഞാൽ പശു പുല്ല് തിന്നു കഴിഞ്ഞു. ഐ പ്ലേഡ് വിത്ത് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കൂട്ടുകാരുടെ കൂടെ കളിച്ചു. രാജു വെൻ ടു പാർക്ക്. രാജു പാർക്കിൽ പോയി. നമ്മൾ ആ പ്രസന്റ് ടെൻസിൽ എക്സാമ്പിൾ വായിച്ച എന്താണ്? രാജു ഗോസ് ടു പാർക്ക്. രാജു പാർക്കിൽ പോവും എന്നായിരുന്നു. അപ്പൊ ഇവിടെ എന്താ? രാജു പാർക്കിൽ പോയി. അപ്പം കഴിഞ്ഞ ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ പറഞ്ഞു രാജു വെൻ ടു പാർക്ക്. ആക്ടിവിറ്റി 4. Raja narrated the above incidents to his classmate, but some parts of the narration are missing. Use the hints from the brackets and complete it. രാജ ഈ നടന്ന സംഭവങ്ങളെല്ലാം അവൻ്റെ ഒരു ക്ലാസ്മേറ്റിനോട് പോയി പറഞ്ഞു കൊടുത്തു. നരേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് അതേപോലെ പറഞ്ഞു കൊടുത്തു. ബട്ട് സം പാർട്സ് ഇൻ ദ നരേഷൻ ആർ മിസ്സിങ്. പക്ഷെ ഈ പറഞ്ഞു കൊടുത്തതിൽ ചില ഭാഗങ്ങൾ മിസ്സിങ് ആണ് അല്ലെങ്കിൽ ഇല്ല അല്ലേ. അപ്പോൾ തന്നിരിക്കുന്ന ഹിന്റ് അല്ലെങ്കിൽ ക്ലൂ വെച്ച് ബ്രാക്കറ്റ് തന്നിരിക്കുന്ന ക്ലൂ വെച്ച് നമുക്ക് ആ പോർഷൻ കംപ്ലീറ്റ് ചെയ്യണം നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് നമ്മൾ പിന്നീട് പോയി ഒരാളോട് നരേറ്റ് ചെയ്യുക അല്ലെങ്കിൽ അയാൾക്ക് അത് വിവരിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് വിവരിച്ചു കൊടുക്കുന്നത്? അപ്പം നമ്മളത് പാസ്റ്റ് ടെൻസിൽ വേണം നമ്മൾ നരേറ്റ് ചെയ്യാൻ. Let's read this. When my grandfather was picking the flowers under the sandalwood tree, I went near him and dash the tree. ഷെയ്ക്ക് എന്നാണ് അവിടെ തന്നിരിക്കുന്നത്. അപ്പം ഗ്രാൻഡ് ഫാദർ പൂക്കൾ പെറുക്കുമ്പോൾ, ചന്ദനമരത്തിനടുത്തുനിന്ന് പൂക്കൾ പെറുക്കുമ്പോൾ, ഐ വെന്റ് നിയർ ഹിം. വെന്റ് എന്ന് പറയുന്നതിന് ഒരു പാസ്റ്റ് ടെൻസ് അല്ലേ. ഗോയുടെ പാസ്റ്റ് ടെൻസ് ആണ് വെന്റ്. ഐ വെന്റ് നിയർ ഹിം ആൻഡ് ഷെയ്ക്ക് പാസ്റ്റ് ടെൻസ് എന്താണ്? ഞാനത് കുലുക്കി എന്നാണ് പറയുന്നത്. കുലുക്കി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാര്യം, കുലുക്കി കഴിഞ്ഞു അല്ലേ. ഷുക്ക് ദ ട്രീ. ഷെയ്ക്കിന്റെ പാസ്റ്റ് ടെൻസ് ആണ് ഷുക്ക്. ഹി ഡാഷ് എ ഗുഡ് ഷവർ. ഗെറ്റിന്റെ പാസ്റ്റ് ടെൻസ് എന്താണ്? ഗോട്ട്. അപ്പൊ ഹി ഗോട്ട് എ ഗുഡ് ഷവർ. അവന് നല്ലൊരു മഴ കിട്ടി. ബട്ട് ഹി ഡാഷ് വെരി ആംഗ്രി. ബിക്കം. ബിക്കം എന്നുള്ളത് പ്രസന്റ് ടെൻസ് ആണ്. അതിന്റെ പാസ്റ്റ് ടെൻസ് എന്താണ്? ബിക്കെയിം. ഹി ഗോട്ട് എ ഗുഡ് ഷവർ ബട്ട് ഹി ബിക്കെയിം വെരി ആംഗ്രി. മുത്തശ്ശന് വളരെയധികം ദേഷ്യമായി. ഇനി ഹി ഡാഷ് ടു മീ വിത്ത് an angry look. ടേൺ. ടേണിന്റെ പാസ്റ്റ് ടെൻസ് ഈസ് turned. Turned. He turned to me with an angry look. I dash fast and dash go to the cowshed. അപ്പോൾ I dash run അല്ലെ. റണ്ണിന്റെ പാസ്റ്റ് ടെൻസ് ഈസ് ran. I ran fast and goയുടെ പാസ്റ്റ് ടെൻസ് went and went to the cowshed. I dash shelter in the cowshed. എന്താണ് ബ്രാക്കറ്റിൽ? ടേക്ക്. ടേക്കിന്റെ പാസ്റ്റ് ടെൻസ് ഈസ് took. I took shelter in the cowshed. ഞാൻ പശുത്തൊഴുത്തിൽ ആണ് ഒളിക്കാൻ ചെന്നത് അല്ലെങ്കിൽ അവിടെ അഭയം പ്രാപിച്ചു. Everyone dash for me. Search. സെർച്ചിന്റെ പാസ്റ്റ് ടെൻസ് ഈസ് searched. സെർച്ചിന്റെ കൂടെ ഒരു യും കൂടി ഇട്ടാൽ മതി. Everyone searched for me. എല്ലാവരും എന്നെ തേടി. Nobody dash find me. ബ്രാക്കറ്റിൽ can. Canന്റെ പാസ്റ്റ് ടെൻസ് ആണ് could.
Nobody could find me. My grandfather, grandmother and all my relatives dash worried. Getന്റെ past tense എന്താണ് നമ്മൾ നേരത്തെ കണ്ടിരുന്നു? got. അപ്പോൾ my grandfather, grandmother and all my relatives got worried. At last my uncle dash me and took me to my grandfather. എന്താണ് ബ്രാക്കറ്റിൽ? ഫൈൻഡിന്റെ past tense is found. At last my uncle found me and took me to my grandfather. My grandfather was very happy and he dash God. Thank എന്നുള്ളതാണ് ബ്രാക്കറ്റിലെ വാക്ക് അല്ലേ? താങ്കിന്റെ past tense is thanked. My grandfather was very happy and he thanked God. അപ്പം നമ്മൾ ഈ പാസേജിൽ വായിച്ച എല്ലാ വേർഡ്സിൻ്റെയും ആ ബ്രാക്കറ്റ് തന്നിരുന്ന വേർഡ്സിൻ്റെ എല്ലാം പാസ്റ്റ് ടെൻസ് ഞാൻ ഈ ടേബിളിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇതും കൂടി നിങ്ങൾ ബൈ ഹാർട്ട് ചെയ്ത് പഠിക്കുക. സോ ദാറ്റ് യു വിൽ ഫൈൻഡ് ഇറ്റ് ഈസി ടു യൂസ് ഇറ്റ് ഇൻ ഇംഗ്ലീഷ്. Activity 5. After reading the story Life with Grandfather, Vinod, a student of class 6, decided to send a message to his grandfather on the occasion of Grandparents' Day. Some messages are given below. Put a tick mark on the messages which Vinod can send. അപ്പോൾ ഈ ചാപ്റ്റർ വായിച്ചു കഴിഞ്ഞപ്പോൾ ഒരു 6ാം ക്ലാസ്സുകാരൻ വിനോദ് എന്ത് ചെയ്തു? ഗ്രാൻഡ് പേരൻസ് ഡേയ്ക്ക് അവൻ്റെ മുത്തശ്ശനെ വിഷ് ചെയ്യാനായിട്ട് അവനൊരു മെസ്സേജ് അയക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഈ താഴെ തന്നിരിക്കുന്നതിൽ ഏത് മെസ്സേജ് ആയിരിക്കും അവന് അയക്കാൻ നല്ലത്? ആ അയക്കാൻ നല്ലതെന്ന് നിങ്ങൾക്ക് തോന്നുന്ന മെസ്സേജിന് നേരെ ഒരു ടിക്ക് മാർക്ക് ഇടണം. The greatest gift I ever had from God is you. Happy Grandparents' Day. എനിക്ക് ദൈവം തന്ന ഏറ്റവും നല്ല ഗിഫ്റ്റാണ് എൻ്റെ മുത്തശ്ശൻ എന്നാണ് അവൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഹാപ്പി ഗ്രാൻഡ് പേരൻസ് ഡേ എന്ന് പറഞ്ഞവന് വിഷ് ചെയ്യുന്നു. അതൊരു നല്ല മെസ്സേജ് അല്ലേ? ആണ്. അപ്പോൾ നമുക്ക് അത് ടിക്ക് ചെയ്യാം. In remembrance of the first death anniversary of your beloved parents. അതായത് താങ്കളുടെ പേരൻസിൻ്റെ ഫസ്റ്റ് ഡെത്ത് ആനിവേഴ്സറിയുടെ ഓർമ്മയ്ക്ക്. ശരിയാണോ? ഡെത്ത് ആനിവേഴ്സറിക്കാണോ അയക്കുന്നത്? അല്ലല്ലോ, ഗ്രാൻഡ് പേരൻസ് ഡേക്കല്ലേ വിഷ് ചെയ്യുന്നത്. അപ്പോൾ ആ മെസ്സേജ് തെറ്റാണ്. സെൻഡിങ് ലോട്ട്സ് ഓഫ് ലവ് ആൻഡ് വിഷസ് ഓൺ യുവർ വെഡിങ് ആനിവേഴ്സറി. വെഡിങ് ആനിവേഴ്സറിക്ക് ആശംസകൾ അയക്കുന്നു. വെഡിങ് ആനിവേഴ്സറിക്ക് ആശംസകൾ അയക്കാനാണോ പോകുന്നത്? അല്ലല്ലോ, ഹാപ്പി ഗ്രാൻഡ് പേരൻസ് ഡേ എന്നല്ലേ നമ്മൾ വിഷ് ചെയ്യുന്നത്. അപ്പോൾ ഇതും തെറ്റാണ്. May your birthday be filled with the warmth of sunshine, the sounds of laughter, the feeling of love and the sharing of good cheer. അങ്ങയുടെ ബർത്ത്ഡേ വളരെയധികം സന്തോഷമുള്ളതും സ്നേഹമുള്ളതും ഒക്കെ ആകട്ടെ എന്നാണ് ആശംസിക്കുന്നത്. അത് ശരിയാണോ? ആ ആശംസയും തെറ്റാണ്. കാരണം ബർത്ത്ഡേക്ക് വിഷ് ചെയ്യാനല്ല വിനോദ് ചെയ്യുന്നത്. അടുത്ത എന്താണ്? Thank you for being a great grandfather. Your memories will always be there in my heart. ഒരു നല്ലൊരു മുത്തശ്ശനായതിന് ഒത്തിരി നന്ദി പറയുന്നു അല്ലേ? എന്നിട്ട് പറയണം അങ്ങയുടെ ഓർമ്മകൾ എന്നും എൻ്റെ ഹൃദയത്തിൽ ഉണ്ടാകുമെന്ന്. നല്ലതല്ലേ? മുത്തശ്ശന് കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ല മെസ്സേജ് അല്ലേ? അപ്പോൾ നമുക്കിവിടെ ഏതൊക്കെയാണ് നമുക്ക് ടിക്ക് ചെയ്യാവുന്ന വിനോദിന് എഴുതാൻ പറ്റുന്ന 2 കറക്റ്റ് മെസ്സേജസ് ഏതൊക്കെയാണ്? ഫസ്റ്റ് വണ്ണും ലാസ്റ്റ് വണ്ണും. ഇനിയും കുറച്ചുകൂടി മെസ്സേജസ് ഉണ്ട്, നമുക്കതും നോക്കാം. Your marriage be blessed with love, joy and companionship for all the years of your lives. അങ്ങയുടെ വിവാഹം നല്ല അനുഗ്രഹപൂർവ്വമുള്ളതായിരിക്കട്ടെ എന്ന്. ആണോ? മുത്തശ്ശൻ്റെ വിവാഹത്തെ പറ്റിയാണ് ഇവിടെ നമ്മൾ സംസാരിക്കുന്നത്. അല്ലല്ലോ, അപ്പോൾ ആ മെസ്സേജ് തെറ്റാണ്. നെക്സ്റ്റ്, എ വണ്ടർഫുൾ ഡേ filled with much love, many wonderful surprises and lasting memories to cherish in the days ahead. Happy birthday. ഹാപ്പി ബർത്ത്ഡേക്ക് വിഷ് ചെയ്യാനാണോ പറഞ്ഞേ? അപ്പോൾ അതും തെറ്റാണ്. നെക്സ്റ്റ് ഈസ് ഹാർട്ട് ഫെൽറ്റ് കണ്ടോളൻസസ്. ഈ ഹാർട്ട് ഫെൽറ്റ് കണ്ടോളൻസസ് നമ്മൾ ആരെങ്കിലും മരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ അറിയിക്കുന്ന മെസ്സേജാണ്. അപ്പോൾ അതല്ലല്ലോ, അതും തെറ്റ്. They say that you can count your true friends on one hand, but not the candles on your birthday cake. Happy birthday. വീണ്ടും ദാ ഹാപ്പി ബർത്ത്ഡേക്ക് വിഷ് ചെയ്യുന്നു. ആ മെസ്സേജും അപ്പോൾ തെറ്റാണ്. ലാസ്റ്റ് എന്താണ്? I miss you, Grandpa. You are the one with whom I can share all my secrets. May you live longer. എനിക്ക് എൻ്റെ ഗ്രാൻഡ്പായെ വളരെ മിസ് ചെയ്യുന്നു. എനിക്ക് മുത്തശ്ശനോടാണ് എനിക്ക് എൻ്റെ എല്ലാ സീക്രട്സും എനിക്ക് പങ്കുവെക്കാൻ പറ്റുക. അങ്ങ് ദീർഘകാലം ജീവിച്ചിരിക്കട്ടെ എന്നാണ് അവൻ ആഗ്രഹിക്കുന്നത്. അത് നല്ലൊരു മെസ്സേജാണ് അല്ലേ? കറക്റ്റ് ആയിരിക്കുന്നത്. അപ്പം നമുക്ക് ഇതിന് മുൻപത്തെ പേജിൽ കണ്ട 2 മെസ്സേജസിൻ്റെ കൂടെ ഈ കണ്ടതിലെ ലാസ്റ്റ് മെസ്സേജ് നമുക്ക് ടിക്ക് ചെയ്യാം. Now write a message to your grandfather on the occasion of Grandparents' Day. അപ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളുടെ ഗ്രാൻഡ് പേരൻസ് ഡേ വിഷ് ചെയ്തുകൊണ്ട് എഴുതുന്ന പോലെ ഒരു ലെറ്റർ നിങ്ങളോട് എഴുതാൻ പറഞ്ഞിരിക്കുകയാണ് അല്ലേ? അപ്പോൾ നിങ്ങൾ എങ്ങനെയായിരിക്കും എഴുതുക? ഞാനൊരു സാമ്പിൾ ലെറ്റർ ഫോം ചെയ്തിട്ടുണ്ട്, അതൊന്ന് കണ്ടോളൂ. മെസ്സേജ് ടു യുവർ ഗ്രാൻഡ്ഫാദർ ഓൺ ഗ്രാൻഡ്പേരൻസ് ഡേ. ഒരു ലെറ്റർ എഴുതുമ്പോൾ നമ്മൾ ടു എഴുതി. ടു എന്ന് പറഞ്ഞിട്ട് ആർക്ക് എഴുതി? ടു മൈ ഡിയർ ഗ്രാൻഡ്ഫാദർ.
I wish you a lot of happiness, long life, and may you have God's blessings throughout. I wish I could spend more time with you. Once again, wishing you happy Grandparents' Day. Love, വിനോദ് എന്ന് പറഞ്ഞിട്ട് വിനോദ് ഇത് എഴുതിയ കത്ത് ഒരു കവറിനകത്തിട്ട് പുറത്ത് എൻവലപ്പിൽ അവൻ്റെ മുത്തശ്ശൻ്റെ അഡ്രസ്സും എഴുതിയാണ് അത് അയക്കുക അല്ലേ. അപ്പം നമ്മൾ മുത്തശ്ശനൊക്കെ എഴുതുമ്പോൾ ഇത് വലിയ ഒഫീഷ്യൽ ലെറ്റർ ഒന്നുമല്ല, പേഴ്സണൽ ലെറ്ററാണ്. അതുകൊണ്ടാണ് നമുക്ക് ടു മൈ ഡിയർ ഗ്രാൻഡ് ഫാദർ എന്ന് പറഞ്ഞ് ലെറ്റർ എഴുതാൻ തുടങ്ങിയാൽ മതി. അപ്പോൾ എന്താ അവിടെ എഴുതിയിരിക്കുന്നത്? ഐ വിഷ് യു എ ലോട്ട് ഓഫ് ഹാപ്പിനെസ്, ലോങ് ലൈഫ് അല്ലേ. അങ്ങേക്ക് ധാരാളം സന്തോഷവും ദീർഘായുസ്സും അതുപോലെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ, ആൻഡ് മേ യു ഹാവ് ഗോഡ്സ് ബ്ലെസ്സിങ്സ്, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും എന്നും ഉണ്ടായിരിക്കട്ടെ. ത്രൂ ഔട്ട് എന്ന് പറഞ്ഞാൽ എന്നും ഉണ്ടായിരിക്കട്ടെ. ഐ വിഷ് ഐ കുഡ് സ്പെൻഡ് മോർ ടൈം വിത്ത് യു, എനിക്ക് മുത്തശ്ശൻ്റെ കൂടെ കൂടുതൽ സമയം ചെലവഴിക്കാൻ കിട്ടിയിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതാണ് അവൻ വിഷ് ചെയ്യുന്നു എന്ന് പറഞ്ഞു. ഇനി വൺസ് അഗെയിൻ വിഷിങ് യു ഹാപ്പി ഗ്രാൻഡ് പേരൻസ് ഡേ, ഞാൻ അങ്ങേ ഹാപ്പി ഗ്രാൻഡ് പേരൻസ് ഡേ ആശംസകൾ അറിയിക്കുന്നു. അപ്പോൾ ഈ ലെറ്ററിൽ തന്നെ 2 വിഷ് കണ്ടോ. ആദ്യത്തെ വിഷിൻ്റെ രണ്ടാമത്തെ വിഷിൻ്റെ അർത്ഥം വേറെയാണ്. എന്താണ്? ഐ വിഷ് ഐ കുഡ് സ്പെൻഡ് മോർ ടൈം വിത്ത് യു എന്ന് പറഞ്ഞാൽ ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ്. രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് എന്താണ്? വൺസ് അഗെയിൻ വിഷിങ് യു അല്ലേ. ആ സെൻറ്റൻസിലെ വിഷിങ് യുവിൻ്റെ മീനിങ് ആശംസിക്കുന്നു എന്നാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരേ വേർഡിനൊക്കെ തന്നെ 2 മീനിങ്സ് വരുന്ന ധാരാളം കേസസ് ഉണ്ടാവാം. അപ്പോൾ ഈ വേർഡ് ഞാനിപ്പോൾ കണ്ടപ്പോൾ പറഞ്ഞു തന്നുള്ളൂ. ഇനി ഇതുപോലെ കാണുമ്പോൾ പറഞ്ഞു തരാം, നിങ്ങളും അതൊക്കെ നോട്ടീസ് ചെയ്യണം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിരിക്കും എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ ക്ലാസ് 6-ലെ മാംഗോ പിക്കിൾ എന്ന യൂണിറ്റുമായിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. കൂടാതെ ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്താൽ you will get notifications when I post new videos. So till the new video comes, goodbye.